അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഷോ ദാറ്റ് ദ മാക്സിമം ഓഫ് ഇസഡ് ഒക്കേസ് അറ്റ് മോർ ദാൻ ടു പോയിൻറ്റ്സ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, തന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ നമുക്ക് എന്ത് വേണം, ഇസഡിൻ്റെ മാക്സിമം വാല്യൂ ഒന്നിൽ കൂടുതൽ പോയിൻ്റുകളിൽ ഉണ്ടാവാറുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഷോ ദാറ്റ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണപ്പോൾ മിനിമൈസ് ആൻഡ് മാക്സിമൈസ് ഇസഡ് ഈക്വൽ ടു 5x + 10y സബ്ജക്റ്റ് ടു 2x + 2y ലെസ് ദാൻ ഓർ ഈക്വൽ ടു 120 x + y ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 60 x - 2y ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 x y ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0. അപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, മിനിമൈസ് ആൻഡ് മാക്സിമൈസ് ഇവിടെ എന്തുണ്ട്, രണ്ടും കൂടെ ഒന്നിച്ചാണെന്നേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ചെയ്തത് ഒന്നുകിൽ എന്തായിരിക്കാം, മിനിമൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ മാക്സിമൈസ് എന്നാണ്. ഇവിടെ രണ്ടും ഉണ്ട്, അപ്പോൾ എന്ത് ചെയ്യണം, ഫംഗ്ഷൻ്റെ മിനിമം വാല്യൂവും വേണം, അതോടൊപ്പം മാക്സിമം വാല്യൂവും വേണം. തന്നിരിക്കുന്ന ഇസഡിൻ്റെ വാല്യൂ ഉണ്ട്, പിന്നെ ഇവിടെ എന്താണ് ഒരു മൂന്ന് കൺസ്ട്രെയിൻസ് ഉണ്ട്. ഓക്കെ, മൂന്ന് കൺസ്ട്രെയിൻസും ഉണ്ട് തന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചെയ്ത് നോക്കുക, ഓരോ എന്തെടുക്കുക, കൺസ്ട്രെയിൻസ് ആയിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് ലൈനാണ് കിട്ടുക നമുക്ക്, എന്താ ആദ്യത്തത് x + 2y = 120 എന്നും രണ്ടാമത് x + y = 60 എന്നും മൂന്നാമത്തത് x - 2y = 0 എന്നും കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതിലാദ്യമേ എക്സിന് ഓരോ ഇക്വേഷൻ ചെയ്ത് എടുത്തിട്ട് എക്സിനും വൈക്കും എന്ത് ചെയ്യുക, അവിടെ 0 കൊടുത്ത് കറസ്പോണ്ടിങ് എന്ത് ചെയ്യുക, പോയിൻറ്റുകൾ കണ്ടുപിടിച്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പോയിൻ്റ് എങ്ങനെയായിരിക്കും, ഇതുപോലെ ഗ്രാഫാണ് കിട്ടുക. ഇതിൽ ഒന്നാമത്തെ ലൈൻ L1 എന്ന് പറയുന്നത് x + 2y = 120 ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രാഫ് ഇതാ ഇങ്ങനെ പോവുക, ഇതാണ് അതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കിട്ടുന്ന പോയിൻറ്റുകൾ 120, 0 അതുപോലെ ഇവിടെ 0, 60 ആണ്. അടുത്ത L2 എന്ന് പറയുന്ന ലൈൻ x + y = 60 ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഗ്രാഫ് ഇതാ ഇതാണ് കാണിച്ചിരിക്കുക, രണ്ടാമത്തെ ഗ്രാഫ്. അവിടെ കിട്ടുന്ന പോയിൻറ്റുകൾ 60, 0 കിട്ടും നിങ്ങൾക്ക്, 0, 60 കിട്ടും. ഓക്കെ, അപ്പം മൂന്നാമത്തെ ഗ്രാഫ് L3 എന്ന് പറയുന്നത് x - 2y = 0 ആണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക, വീണ്ടും ഇതേപോലെ പോയിൻറ്റ് കണ്ടുപിടിച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പോയിൻ്റ് ഇതാ ഇതാണ് നമ്മുടെ ഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കിട്ടുന്നേ, കിട്ടുന്ന പോയിൻറ്റുകൾ 1, 0, 0 ആയിരിക്കും. പിന്നെ കിട്ടുന്ന പോയിൻ്റ് എന്ന് പറയുന്നത് ഏതാണ്, ഇവിടെ വന്നേക്കുന്ന പോയിൻറ്റ്. ആക്ച്വലി ഇവിടെ എന്തില്ല, മൂന്നാമത്തെ ഇക്വേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പോയിൻറ്റ് കണ്ടുപിടിക്കാൻ പാടായിരിക്കാം. ഒരു പോയിൻറ്റ് 0, 0 കിട്ടും, പക്ഷേ രണ്ടാമത്തെ പോയിൻറ്റ് കിട്ടില്ല അവിടെ. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ റൈറ്റ് സൈഡ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന -2y ഇപ്പുറം വെച്ച് എന്താക്കാം, +2y എന്നാവത്തില്ലയോ. അപ്പോൾ x = 2y എന്ന് വരും. അവിടുന്ന് വൈയുടെ വാല്യൂ എന്തായിരിക്കും, ആ 2 അപ്പുറം കൂടി ഡിവൈഡ് ചെയ്യുക, x/2 എന്ന് വരും. ഓക്കെ, അപ്പോൾ y = എങ്ങനെ കിട്ടുക, അവിടെ കിട്ടുന്നത് വൈയുടെ വാല്യൂ, ആക്വേഷൻ വൈയുടെ വാല്യൂ കണ്ടുപിടിച്ചാൽ y = എന്ത് വരും, 1/2 × x എന്നാണ് വരിക, 1/2 × x. അപ്പോൾ എന്ത് ഫോർമുല കിടക്കുക ഇത്, y = mx ഫോർമുല അല്ലേ. y = m എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ്, സ്ലോപ്പാണ്. y = m × x എന്ന ഫോമിലാണ്. അപ്പോൾ ഈ ഒരു ഫോമിൽ വരുന്ന ലൈൻ്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എങ്ങനെ ആയിരിക്കും, ഈ പറയുന്ന ഒറിജിനിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, അത് നോർത്ത് വെച്ചേക്കുക, y = mx ഫോമിലുള്ള ഗ്രാഫുകൾ പോകുന്ന എപ്പോഴും എങ്ങനെ ആയിരിക്കാം, ഒറിജിനിൽ കൂടെ ദാ ഈ ഒരു ഫോമിൽ എന്ത് ചെയ്യും, പാസ് ചെയ്ത് പോകുന്നതായിരിക്കും നമ്മുടെ y = mx എന്ന് പറയുന്ന ഗ്രാഫ്. അപ്പോൾ അതും പരിശോധന എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പഴയ റൂൾ അതുപോലെ തന്നെയാണ്, എന്ത് ചെയ്യുക, അത് വെച്ചിട്ട് ഷെയ്ഡ് ചെയ്യുക. ഷെയ്ഡ് ചെയ്യുമ്പോൾ വീണ്ടും ഈ ഒരു മൂന്നാമത്തെ ലൈനകത്ത് മാത്രമായിരിക്കും എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്യാനായിട്ട് ഒരു പ്രശ്നം വരിക. അപ്പോൾ ഓർത്തിരിക്കുക, ഈ പറയുന്ന y = mx + c ഫോമിലുള്ള, അല്ലെങ്കിൽ ഒറിജിനിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന ലൈൻസ്, ഒറിജിനിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന ലൈൻസ് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എക്സിനും വൈക്കും ഒരുമിച്ച് 0 കൊടുത്തുകൊണ്ട് അത് മാർക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ എപ്പോഴും ചെയ്യേണ്ടത് എക്സ് ആക്സിലെ ഒരു പോയിൻ്റ് അങ്ങ് എടുക്കുക, എക്സ് ആക്സിലെ ഒരു പോയിൻ്റ്, ഇപ്പോൾ 1, 0 എടുക്കാം, 1, 0. ഈ 1, 0 എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, എക്സിനും വൈക്കും പകരം അവിടെ വാല്യൂ കൊടുക്കുക. അപ്പോൾ എക്സ് ആക്സിലെ ഒരു പോയിൻ്റ് എടുത്തേക്കാണ്ട് ഇവിടെ വരിക, ഏകദേശം ഇവിടെ വരും എന്തെന്ന് പറയുന്നത്, 1, 0 എന്ന് പറയുന്ന പോയിൻ്റ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നു, 1, 0 എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, എക്സിൻ്റെ വാല്യൂ 1 ആണ്, വൈയുടെ വാല്യൂ 0 ആണ്. നമ്മുടെ മൂന്നാമത്തെ ഇക്വേഷൻ എടുക്കുക, ഇവിടെ എന്ത് ചെയ്യുന്നു, എക്സിന് പകരം 1 വൈക്ക് പകരം 0 കൊടുക്കുക. അപ്പോൾ 1 - 2 × 0 എന്ന് വരും, 1 - 0 1 എന്ന് കിട്ടി. അതിൻ്റെ അർത്ഥം 1 > 0 എന്നാണ്. അത് ട്രൂ ആണോ ഫാൾസ് ആണോ, 1 0 വലുതാണ്, ട്രൂ ആണ്. സോ ട്രൂ ആണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളെടുത്ത പോയിൻ്റ് ഏതാണോ അവിടേക്ക് മാർക്ക് ചെയ്യണം. നമ്മുടെ പോയിൻ്റ് എവിടെ വരിക, ഇവിടെ അല്ലേ വരുന്നത്,
നമ്മളെടുത്തത് എക്സ് ആക്സിലെ പോയിൻ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ലൈനിൽ നിന്ന് ആ പോയിൻ്റ് ഇങ്ങോട്ടായതുകൊണ്ട് എന്ത് ചെയ്യണം, താഴേക്കായിരിക്കും അതിൻ്റെ ഷെയ്ഡ് വരിക. മനസ്സിലായോ? കാര്യം എന്താ, ഇവിടെ ചെയ്തത് ഒറിജിനിൽ കൂടെ പാസ് ചെയ്യുന്ന ഒരു ലൈനാണ്. അപ്പോൾ നമുക്ക് പഴയ പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സിനും വൈക്കും സീറോ കൊടുത്തുകൊണ്ട് അത് ഷെയ്ഡ് ചെയ്യാൻ പറ്റില്ല. സോ പകരം ചെയ്യുന്നത് എന്ത് ചെയ്യുന്നു, എപ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി, എന്ത് ചെയ്യുക, എക്സ് ആക്സിലെ ഒരു പോയിൻ്റ് അങ്ങ് എടുക്കുക, 1, 0. എക്സിൻ്റെ പകരം 1 കൊടുക്കുന്നു, വൈക്ക് പകരം 0 കൊടുക്കുന്നു. ഇനി എന്ത് ചെയ്യുക, കിട്ടുന്നത് ട്രൂ ആണെങ്കിൽ ഈ പോയിൻ്റ് എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് ഷെയ്ഡ് ചെയ്യുക. ഫോൾസ് ആണ് എന്തായിരിക്കും, നേരെ ഓപ്പോസിറ്റ്, ഇവിടുന്ന് മേലേക്കായിരിക്കും എന്ത് ചെയ്യണ്ടേ, നമ്മൾ ഷെയ്ഡ് ചെയ്യണ്ടേ. ഓക്കെ അല്ലേ? അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ ബാക്കിയുള്ള ഇക്വേഷൻ കൂടെ നോക്കുന്നു. അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇവിടുന്ന് ഈ പറയുന്ന രീതിയിൽ ഈ ഒരു ഭാഗം ഷെയ്ഡ് എടുക്കാൻ പറ്റും. ഇത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്, കോർണർ പോയിൻ്റ് നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു റീജിയൺ എന്ന് പറയുന്ന കോർണർ പോയിൻ്റുകൾ എന്ന് പറയുന്നത് ഇതാ, ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട് 120.0 ആണ്, ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട് അത് 60.0 ആണ്, പിന്നെ വരുന്ന പോയിൻ്റുകൾ ഇതാ ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റും നമുക്കറിയില്ല, ഈ രണ്ട് പോയിൻ്റ് എന്തോ ചെയ്യണം, കണ്ടുപിടിക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണ്, ഈ പോയിൻ്റ് കിട്ടാനായിട്ട് ഇവിടെ ഏതൊക്കെ ലൈൻസ് ആണോ ജോയിൻ ചെയ്യുന്നത്, ഏതൊക്കെയാണ്, ഇവിടെ പറയുന്ന L2 ആണ് ഇത്, ഇത് L2 എന്ന് പറയുന്ന ലൈനും, ഇത് ഏതാണ്, L3 എന്ന ലൈനല്ലേ, അവരെല്ലാം ഇവിടെ മീറ്റ് ചെയ്യുന്നേ. അപ്പോൾ ഈ പറയുന്ന L3 എന്ന് പറയുന്ന ലൈനും അതുപോലെ L2 എന്ന് പറയുന്ന ലൈനിൻ്റെ ഇക്വേഷൻ അതെടുത്ത് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. എന്ന് വെച്ചാൽ L2 എന്ന് പറയുന്നത് x+y=60 ആണ്, L3 എന്ന് പറയുന്നത് x-2y=0 ആണ്. ഈ രണ്ട് ഇക്വേഷൻ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. സോൾവ് ചെയ്യുക നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഓക്കെ നിങ്ങൾക്ക് അറിയാമല്ലെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും, ഈ പറയുന്ന പോയിൻ്റ് കിട്ടും, അത് 40:20 എന്ന് കിട്ടും. അടുത്ത വേണ്ട കോർണർ പോയിൻ്റ് ഇതാ ഇതാണ്, ഡി ആണ് വേണ്ടത്. ഇവിടെ എന്ത് ചെയ്യണം, ഈ പോയിൻ്റിൽ ഏതൊക്കെ ലൈൻസാണോ മീറ്റ് ചെയ്യുന്നത്, ഇവിടെ ആരൊക്കെ മീറ്റ് ചെയ്യുക, ഇതെന്ന് പറയുന്നത് L1 എന്ന ലൈനാണ്, ഈ പോകുന്നത് L3 എന്ന ലൈനാണ്. അപ്പോൾ ഈ പറയുന്ന L3 L1 എടുത്ത് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക. അപ്പോൾ L1 എന്ന് പറയുന്നത് x+2y=120 L3 എന്ന് പറയുന്നത് x-2y=0 ആണ്. അപ്പോൾ അത് രണ്ടും സോൾവ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും, ഈ പറയുന്ന ഇവിടുത്തെ പോയിൻ്റ് കിട്ടും, അത് 60.30 എന്നായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ. സോൾവ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, 4 കോർണർ പോയിൻ്റ് കിട്ടി നമുക്ക്. ഇനി എന്ത് ചെയ്യേണ്ടുള്ളൂ, നമ്മുടെ ഇസഡ് എന്ന് പറയുന്നത് 5x+10y ആണ്. ഇനി എന്ത് ചെയ്യുക, ടേബിൾ വരച്ചിട്ട് ഇവിടെ നമ്മൾ കോർണർ പോയിൻ്റ് എഴുതുക. കിട്ടിയ 4 പോയിൻറ്റുകൾ 60.0 ഉണ്ട്, 120.0 ഉണ്ട്, 60:30 ഉണ്ട്, 40:20 ഉണ്ട്. ഈ 4 പോയിൻ്റ് എന്ത് ചെയ്യുന്നു, അതുപോലെ എഴുതി. ഇനി പഴയ പോലെ എന്ത് ചെയ്യുക, ഇവിടെ ആദ്യത്തെ പോയിൻ്റ് 60.0 ആയതുകൊണ്ട് എക്സിൻ്റെ പകരം 60ഉം വൈക്ക് പകരം എന്ത് കൊടുക്കുക, 0 എന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഇക്വേഷനകത്ത് എക്സിനും വൈക്കും പകരം വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ 300 എന്ന് കിട്ടും. വീണ്ടും എന്ത് ചെയ്യുന്നു, എക്സിന് പകരം 120ഉം വൈക്ക് പകരം 0 കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന വാല്യൂ 600 എന്നായിരിക്കും. വീണ്ടും എക്സിന് പകരം 60 എന്നും വൈക്ക് പകരം 30 എന്നും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന വാല്യൂ 600 ആയിരിക്കും. വീണ്ടും ഇവിടെ എക്സിന് പകരം 40 എന്നും വൈക്ക് പകരം 20 എന്നും കൊടുത്ത് സോൾവ് ചെയ്താൽ അവിടെ കിട്ടുന്ന വാല്യൂ 400 എന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി, കോർണർ പോയിൻസും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇസഡിൻ്റെ വാല്യൂസും കിട്ടി. ഇനി ക്വസ്റ്റ്യൻ നോക്കുക. ക്വസ്റ്റ്യൻ അത് പറഞ്ഞേക്കുക മിനിമൈസ് ആൻഡ് മാക്സിമൈസ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മിനിമം വാല്യൂവും വേണം, അതോടൊപ്പം എന്തും വേണം, മാക്സിമം വാല്യൂവും വേണം. അപ്പോൾ ആദ്യം മിനിമം നോക്കിക്കഴിഞ്ഞാൽ തന്നിരിക്കുന്ന 300, 600, 400 എന്ന വാല്യൂസാണ്. ഇതിലെ ഏറ്റവും ചെറിയ വാല്യൂ 300 ആണ്. ആയതുകൊണ്ട് എന്തായിരിക്കും, ഇസഡിൻ്റെ മിനിമം വാല്യൂ 300 ആണ്. ഇപ്പോൾ എഴുതുക, ഇസഡിൻ്റെ മിനിമം എന്ന് പറയുന്നത് =300 ആണ്. അറ്റ് ഏത് പോയിൻ്റാണ്, 300 കിട്ടിയത് 60.0 എന്ന പോയിൻ്റാണ്. സോ അറ്റ് 60.0. അടുത്ത വേണ്ടത് മാക്സിമം ആണ്. ഇവിടെ നോക്കിയാൽ മാക്സിമം വാല്യൂ തന്നേക്കതിലെ വാല്യൂ 600 ആണ് ഏറ്റവും വലുത്. പക്ഷേ എന്തുണ്ട്, 2 തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തൊക്കെയാ, 1st 600 കിട്ടുക 120.0 എന്ന പോയിൻറ്റിലും, 2nd 600 കിട്ടുക 60.30 എന്ന പോയിൻറ്റിലുമാണ്. അതിൻ്റെ അർത്ഥം എന്താ, രണ്ട് പോയിൻറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഇസഡിന് മാക്സിമം വാല്യൂ ഒക്കർ ചെയ്യുന്നുണ്ട്. സോ എന്താണ്, ഇസഡ് =maximum=600 അറ്റ് ഓൾ പോയിൻറ്സ് ഓൺ ദ ലൈൻ സെഗ്മെൻറ്റ് ജോയിനിങ് ദ പോയിൻറ്സ് 120.0 and 60.30. അതുപോലെ എഴുതിയാൽ മതി. അവിടെ ക്വസ്റ്റ്യൻ അങ്ങനെയാണല്ലോ. ക്വസ്റ്റ്യൻ എന്തായിരുന്നു, ഷോ ദാറ്റ് ദ മാക്സിമം ഓഫ് ഇസഡ് ഒക്കേസ് അറ്റ് മോർ ദാൻ 2 പോയിൻറ്റ്. ക്വസ്റ്റ്യൻ അതുകൊണ്ടെന്താ, രണ്ടിൽ കൂടുതൽ പോയിൻറ്റുകൾ എന്തുണ്ടാവുന്നുണ്ട്, ഇസഡിന് മാക്സിമം വാല്യൂ
ഒക്കറ് ചെയ്യുന്നുണ്ട്. സോ എന്താണ് ഇവിടെ രണ്ട് പോയിൻ്റ് കിട്ടിയില്ലേ നമുക്ക്. സോ ഇത്രയാണ് എന്ത് ചെയ്യുന്നത്, ഇത് സോൾവ് ചെയ്യാനായിട്ട് അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, മാക്സിമൈസ് ഇസഡ് ഈക്വൽ ടു എക്സ് പ്ലസ് വൈ സബ്ജക്റ്റ് ടു എക്സ് മൈനസ് വൈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് വൺ മൈനസ് എക്സ് പ്ലസ് വൈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ കോമ എക്സ് വൈ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. അതിൻ്റെ ചോദ്യം എന്തെയാണ്, മാക്സിമൈസ് ചെയ്യാനാണ്. അവിടെ രണ്ട് കൺസ്ട്രെയിൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്നാമത്തത് എക്സ് മൈനസ് വൈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് വണ്ണും രണ്ടാമത്തത് മൈനസ് എക്സ് പ്ലസ് വൈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോയുമാണ്. അപ്പോൾ നോക്കുക വീണ്ടും എന്ത് ചെയ്യുന്നു, നിങ്ങൾ രണ്ട് ഇനീക്വാളിറ്റി മാറ്റി എന്താക്കുക, ഇവിടെ രണ്ടിടത്തും ഇക്വാളിറ്റി ആക്കിയിട്ട് സോൾവ് ചെയ്യുമ്പോൾ ഒന്നാമത്തെ ഇക്വേഷൻ ഇങ്ങനെ മാറും, എക്സ് മൈനസ് വൈ ഈക്വൽ ടു മൈനസ് വണ് എന്നും രണ്ടാമത്തെ ഇക്വേഷൻ മാറുന്നത് മൈനസ് എക്സ് പ്ലസ് വൈ ഈക്വൽ ടു സീറോ എന്നുമാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, വീണ്ടും പഴയപോലെ നമ്മൾ എക്സിനും ആദ്യം എക്സിന് സീറോ കൊടുക്കുക, പിന്നീട് വൈക്ക് സീറോ കൊടുക്കുക. അപ്പോൾ രണ്ട് പോയിൻറ്റ് കിട്ടും. അപ്പോൾ ഇവിടെ കിട്ടുന്ന പോയിൻറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ദാ ഇതിൻ്റെ ഗ്രാഫ് ഇതാ ഈ ലൈനാണ്, ഈ കാണുന്ന ലൈനാണ് എൽ വൺ എന്ന് പറയുന്നത്. സോ അവിടെ സീറോ വണ്ണും അതുപോലെ മൈനസ് വൺ സീറോ എന്ന് പറയുന്ന രണ്ട് പോയിൻ്റ് ആയിരിക്കും കിട്ടുക. തമ്മിൽ കണക്ട് ചെയ്യുന്നു, ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ അത് കഴിഞ്ഞു രണ്ടാമത് നോക്കുകയാണെങ്കിൽ മൈനസ് എക്സ് പ്ലസ് വൈ ഈക്വൽ ടു സീറോ ആണ്. ഇവിടെ എന്തില്ല, റൈറ്റ് സൈഡ് ഈ വാല്യൂ ഇല്ല നേരത്തെ കണ്ട പോലെ. അപ്പോൾ എന്താ ചെയ്യുക, ഈ പറയുന്ന മൈനസ് എക്സിനെ ഇപ്പുറം വെച്ച് കഴിഞ്ഞാൽ എന്താക്കാം, പ്ലസ് എക്സ് എന്നാക്കാൻ പറ്റും. അപ്പോൾ അത് കിട്ടുന്നത് വൈ ഈക്വൽ ടു എക്സ് എന്നല്ലേ കിട്ടിയ, വൈ ഈക്വൽ ടു എക്സ് എന്നാ വരിക. വീണ്ടും നമ്മുടെ പഴയ ഫോമാ എന്ന് വെച്ചാൽ വൈ ഈക്വൽ ടു എം എക്സ് എന്ന ഫോമിലാണ്. ഇവിടെ എമ്മിൻ്റെ വില എന്താണെന്നേ ഉള്ളൂ, ഒന്നെന്നല്ലേ ഉള്ളൂ. ഒന്ന് വിലേൻ്റെ അർത്ഥം എന്താ, വൺ ഇൻറ്റു എക്സ് അല്ലേ എക്സ് എന്ന് പറയുന്നത്. അപ്പോൾ വൈ ഈക്വൽ ടു എമ്മിൻ്റു എക്സ്, ഇവിടെ എമ്മിൻ്റെ വില വൺ. അപ്പോൾ വൺ ഇൻറ്റു എക്സ് എന്ന് പറയുമ്പോൾ എന്ത് വരും, എം എക്സ് ഫോമിലാണ് ഇക്വേഷൻ കിടക്കുക. അപ്പോൾ വൈ ഈക്വൽ ടു എം എക്സ് രൂപത്തിലാണെങ്കിൽ അതിൻ്റെ ഗ്രാഫ് പിന്നെ ഒന്നും ആലോചിക്കേണ്ട, എന്തായിരിക്കാം, നമ്മുടെ ഈ പറയുന്ന ഒറിജിനിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഇങ്ങനെ വരയ്ക്കത്തില്ല, എപ്പോഴും എന്തായിരിക്കണം, ഇങ്ങനെ തന്നെ വേണം ആ ഗ്രാഫ് വരയ്ക്കാനായിട്ട്. അതായത് ഈ പറയുന്ന ഒന്നാമത്തെ ക്വാഡ്രന്റും ഇവിടുത്തെ മൂന്നാമത്തെ ക്വാഡ്രന്റും അതിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ആ ഒരു ഗ്രാഫ് പാസ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ രണ്ട് ലൈൻ വരച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഷേഡിങ് എന്താണെന്ന് നോക്കണം. അപ്പോൾ ഒന്നാമത്തെ ഇക്വേഷന് കുഴപ്പമില്ല, എന്താണ് ഇവിടെ വാല്യൂ ഉള്ളത് കൊണ്ട് എക്സിനും വൈക്കും പകരം എന്ത് ചെയ്യുക, സീറോ എടുത്തു കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡ് മൊത്തം സീറോ ആയിപ്പോയി അല്ലേ. ലെഫ്റ്റ് സൈഡ് മൊത്തം സീറോ ആയിപ്പോയി കഴിഞ്ഞാൽ അവിടെ സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് വൺ എന്ന് കിട്ടുക. സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് വണ്, അതിൻ്റെ അർത്ഥം സീറോ എന്ന് പറയുന്നത് മൈനസ് ഒന്നിനേക്കാൾ ചെറിയ നമ്പറാണ് എന്നാണ്. അത് ട്രൂ ആണോ ഫാൾസ് ആണോ, സീറോ എന്ന് പറയുന്നത് മൈനസ് ഒന്നിനേക്കാൾ ചെറിയ നമ്പറല്ല. നമുക്കറിയാം എന്താണ്, മൈനസ് ഒന്ന് കഴിഞ്ഞ് പിന്നെയാണ് എന്ത് എഴുതുക, സീറോ എഴുതുക. സോ മൈനസ് ഒന്നിനേക്കാൾ വലിയ നമ്പറാണ് സീറോ. സോ എന്താണത്, ഫാൾസ് ആണ്. ഫാൾസ് ആണെങ്കിൽ എന്താ പ്രത്യേകത, ഒറിജിന് നേരെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ അതാ ഇതാണ് ഒറിജിൻ, ഇതിൻ്റെ ഗ്രാഫാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നേരെ മേളിലേക്കായിരിക്കും ഇതിൻ്റെ ഷെയ്ഡ് അല്ലേ. ഇപ്പോൾ ഇത് മേളിലേക്കാണെന്ന് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത, ഇത് ഒറിജിനിൽ കൂടെ പാസ് ചെയ്യുന്ന ലൈനാണ്. അപ്പോൾ നമുക്കറിയാം ഒരു ലൈൻ പാസ് ചെയ്യുന്നത് ഒറിജിനിലൂടെ ആണ് എങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഈ പറയുന്ന പോലെ എക്സിനും വൈക്കും സീറോ എടുത്തുകൊണ്ട് അതിൻ്റെ ഷെയ്ഡിങ് ഇങ്ങോട്ടാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്തോ ചെയ്യണ്ടേ, എക്സ് ആക്സിലെ ഒരു പോയിൻ്റ് എടുക്കുക. എപ്പോഴും എന്തെടുത്താൽ മതി, വൺ കോമ സീറോ അതങ്ങ് എടുക്കുക. ഇവിടുത്തെ ഒരു പോയിൻ്റ് എന്ത് ചെയ്യുന്നു, വൺ കോമ സീറോ, ഒരു പോയിൻ്റ് കാണുമല്ലോ, വൺ കോമ സീറോ എടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, എക്സിൻ്റെ പകരം വൺ എന്നും വൈക്ക് പകരം സീറോയും. വൺ കോമ സീറോ എന്ന് പറയുമ്പോൾ അതാണല്ലോ, വൺ കോമ സീറോ എന്ന് പറയുമ്പോൾ എക്സിൻ്റെ വാല്യൂ വണ്ണും വൈയുടെ വാല്യൂ സീറോയുമാണ്. അപ്പോൾ ഈ ഇക്വേഷൻ അത് എന്ത് ചെയ്യാം, എക്സിൻ്റെ പകരം ഇവിടെ വണ്ണ്, അവിടെ ഇക്വേഷൻ ഇതാണ്, ഇനീക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ ഇക്വേഷൻ മൈനസ് എക്സ് പ്ലസ് വൈ ലെസ് ദാൻ ഓർ ഈക്വൽ സീറോ ആണ്. എക്സിൻ്റെ പകരം വണ്ണ് കൊടുത്തു, അപ്പോൾ ഇവിടെ മൈനസ് ഒന്നേ, വൈക്ക് പകരം സീറോ, ആ ടൈം സീറോ ആയിപ്പോയി. അപ്പോൾ കിട്ടുന്നത് മൈനസ് ഒന്ന് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്നാണ്. അപ്പോൾ ഈ പറയുന്ന മൈനസ് ഒന്ന് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ ട്രൂ ആണോ, അതെ, മൈനസ് ഒന്ന് സീറോയേക്കാൾ ചെറിയ നമ്പറാണ്, ട്രൂ ആണ്. അപ്പോൾ എന്തായിരിക്കും, ട്രൂ ആണെങ്കിൽ എന്താ പ്രത്യേകത, നമ്മുടെ എക്സ് ആക്സിലെ പോയിൻ്റ് ഇവിടെ എല്ലാം എടുത്തേക്കുക, ആ പോയിൻ്റ് എവിടെയാണോ അങ്ങോട്ട് ഷെയ്ഡ് ചെയ്യണം. അപ്പോൾ ഈ ലൈൻ്റെ ഗ്രാഫാണേ, പോയിൻ്റ് ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്കായിരിക്കും എന്ത് വരിക, അതിൻ്റെ ഷെയ്ഡ് വരിക. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒന്നാമത്തെ ഗ്രാഫിൻ്റെ ഷെയ്ഡ് ഇവിടുന്ന് മേലേക്കാണ്, അങ്ങോട്ട് മാത്രമേ പോകത്തുള്ളൂ. ഇവൻ്റെ ഷെയ്ഡിങ് എങ്ങോട്ടാ, ഇവിടെ താഴേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ രണ്ടും കൂടെ എവിടെയെങ്കിലും കൂട്ടിമുട്ടാറുണ്ടോ, ഇല്ല,
അപ്പോൾ ഇവൻ്റെ ഷെയ്ഡിങ് മേലോട്ടും ഇതിൻ്റെ ഷെയ്ഡിങ് ഇങ്ങോട്ടാ താഴോട്ടും ആയതുകൊണ്ട് ആ രണ്ട് ഗ്രാഫും കൂടെ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഒരു പോർഷനിലും ജോയിൻ ചെയ്യത്തില്ല. അതുകൊണ്ട് ഇവിടെ എന്തില്ല, നമുക്കൊരു കോമൺ പോയിൻ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് കാണത്തില്ല, ഈ പറയുന്ന ബാക്കി സൊല്യൂഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ക്ലിയർലി ദർ ഈസ് നോ ഫീസിബിൾ റീജിയൺ എന്ന് വെച്ചാൽ രണ്ട് ഗ്രാഫും കൂടെ ഒന്നിക്കുന്ന പോയിൻ്റ് ഒന്നുമില്ല, കോമൺ റീജിയൺ ഇല്ല. സോ എന്ത് കാണത്തില്ല, ദർ ഈസ് നോ മാക്സിമം വാല്യൂ ഓഫ് ഇസഡ്. അവിടെ ഇസഡിന് ഒരു മാക്സിമം വാല്യൂ അല്ലെങ്കിൽ എന്താണ് മിനിമം വാല്യൂ ഒക്കെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യില്ല, അവിടെ വെച്ച് നമുക്ക് ആ പ്രോബ്ലം നിർത്താം.